വാർത്തയിലേക്ക്. കണ്ണൂർ താളിക്കാവ് ഡിവിഷനിലെ ചെളിക്കുളമായ റോഡിൽ അടിയന്തര അറ്റകുറ്റപ്പണിയുമായി കോർപ്പറേഷൻ. കോർപ്പറേഷൻ കൌൺസിൽ യോഗത്തിൽ കൌൺസിലർ ചിത്ര ശശിധരൻ നടത്തിയ പ്രതിഷേധത്തിന് പിന്നാലെയാണ് റോഡ് അറ്റകുറ്റപ്പണി നടത്തിയത്. മറ്റു റോഡുകളും ഉടൻ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് കൌൺസിലർ ആവശ്യപ്പെട്ടു. താളിക്കാവ് ഡിവിഷനിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിനെ കുറിച്ച് ചൊവ്വാഴ്ച ഉച്ചക്ക് കണ്ണൂർ വിഷൻ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരുന്നു അവസ്ഥ. ചെളിക്കുളമായ ആ റോഡ് ബുധനാഴ്ച വൈകിട്ടാകുമ്പോഴേക്കും മെറ്റൽ പാകി ഗതാഗത യോഗ്യമാക്കി. പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകുന്നതിന് ഉൾപ്പെടെ യാത്രക്കാർ ഏറെ ആശ്രയിക്കുന്നതാണ് താളിക്കാവ് ഡിവിഷനിൽപ്പെട്ട ഈ റോഡ്. ചൊവ്വാഴ്ചത്തെ പ്രതിഷേധം ഫലം കണ്ടതായി കൌൺസിലർ ചിത്ര ശശിധരൻ പറഞ്ഞു. ഇന്നലത്തെ പ്രതിഷേധത്തിന്റെ ഭാഗം ഇന്നിത് നടന്നു, ബാക്കി കാര്യങ്ങളും കൂടെ നടക്കുന്നു വിചാരിക്കുന്നു എന്ന് മാത്രം ഇപ്പൊ അതാ പറഞ്ഞല്ലേ. പ്രതിഷേധം പിന്നെയും തുടരേണ്ടി വരും. ബഡ്ജറ്റിൽ എഴുതി കൊടുത്തിട്ടുള്ള ഒരു വർക്കും തന്നെ താളിക്കാവ് വാർഡിൽ നടന്നിട്ടില്ല. അതും കൂടിയാണ് ഇന്നലത്തെ പ്രതിഷേധത്തിന് കാരണമായി ഉണ്ടായത്. അപ്പൊ ഇനിയെങ്കിലും ആ ബഡ്ജറ്റിൽ കൊടുത്തിട്ടുണ്ടായ കല്ലിക്കോടൻ കാവിന്റെ പിറകിലുള്ള ഡ്രെയിനേജ് ആണെങ്കിലും, അല്ലെങ്കിൽ മഞ്ചപ്പാലത്തുള്ള തോടിന്റെ എല്ലാ കൊല്ലവും ശുചീകരണത്തിന് ഒരു ഫണ്ട് മാറ്റിവെക്കുന്നതാണെങ്കിലും, പല ഇടവഴിയിലുള്ള ഡ്രെയിനേജിന്റെ സ്ലാബിടൽ, പല റോഡുകളിലെയും അറ്റകുറ്റപ്പണി, ഇതൊക്കെ നടന്നു കിട്ടുന്നു, പ്രതീക്ഷിക്കുന്നു. ഇത് നടന്നില്ലെങ്കിൽ നമുക്ക് ഇനി സമരമുറയായി മുന്നോട്ട് പോകേണ്ട വരും. റോഡ് ചെളിക്കുളമായതിനെ തുടർന്ന് കൗൺസിൽ യോഗത്തിൽ പ്ലക്കാർഡുമായി എത്തിയാണ് അഡ്വക്കേറ്റ് ചിത്ര ശശിധരൻ പ്രതിഷേധിച്ചത്. കൗൺസിൽ ബഹളത്തിൽ മുങ്ങി പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. കടുത്ത അവഗണനയാണ് താളിക്കാവ് ഡിവിഷനോട് കോർപ്പറേഷൻ കാട്ടുന്നതെന്നും ചിത്ര ശശിധരൻ ആരോപിച്ചു. ഈ ഡിവിഷൻ UDFൽ നിന്ന് LDF പിടിച്ചെടുത്തതിനെ തുടർന്ന് അസഹിഷ്ണുതയോടെയാണ് ഭരണസമിതി പെരുമാറുന്നതെന്നായിരുന്നു LDFന്റെ ആക്ഷേപം. ന്യൂസ് ബ്യൂറോ കണ്ണൂർ.